6559 യാത്രക്കാരാണ് കൊച്ചി വാട്ടർ മെട്രോയുടെ ആദ്യത്തെ ദിവസം യാത്ര ചെയ്തത്. കൊച്ചിയിലെ പൊതുഗതാഗതത്തിന് പുത്തനുണർവാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഏറ്റവും പുതിയ പദ്ധതി നൽകിയിട്ടുള്ളത്. പക്ഷേ സംസ്ഥാന സർക്കാരിന് ഈ പദ്ധതിക്കെതിരായിട്ട് ഇപ്പോൾ തന്നെ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെതല്ല, അതിനു പകരം കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞാണ് ബി ജെ പി അനുകൂല സംഘടനകളും ബി ജെ പി അനുകൂല പ്രചാരകരും ഇപ്പോൾ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചെല്ലാമായിട്ട് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, സംസ്ഥാന സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് കൊച്ചി വാട്ടർ മെട്രോ രൂപവത്കരിക്കാൻ ഭാഗമായിട്ട് എന്തൊക്കെ പദ്ധതികളാണ് നടപ്പിലാക്കിയതെന്നും അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ പ്രതിബന്ധങ്ങളാണ് സർക്കാർ നേരിട്ടെന്നും അതിനെ എങ്ങനെയൊക്കെയാണ് മറികടന്നെന്നും വ്യക്തമായി തന്നെ അദ്ദേഹം ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. ആ കുറിപ്പിൽ പി രാജീവ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, കൊച്ചി വാട്ടർ മെട്രോ കൊച്ചിയുടെ ജീവിതത്തെ എത്രമാത്രം മെച്ചപ്പെടുത്തുമെന്ന് ആദ്യ ദിനത്തെ അനുഭവം തന്നെ വ്യക്തമാക്കുന്നു. 10 ദ്വീപുകളുമായി ബന്ധപ്പെടുത്തുന്ന വാട്ടർ മെട്രോയ്ക്ക് നേതൃത്വം നൽകാൻ കെ എം ആർ എൽ വേണമെന്ന് സർക്കാർ നിശ്ചയിക്കുമ്പോൾ കടമ്പകൾ ഏറെയായിരുന്നു. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകില്ലെന്നും സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിന് കെ എം ആർ എല്ലിന് തടസ്സങ്ങളില്ലെന്നുമായിരുന്നു യൂണിയൻ ഗവൺമെൻറ് നിലപാട്. ആ വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ടാണ് സംസ്ഥാനം പദ്ധതി നടപ്പിലാക്കിയത്. കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് 1136.83 കോടി രൂപയാണ് ചെലവ്. ഈ തുകയിൽ ജർമ്മൻ ഫണ്ടിംഗ് ഏജൻസിയായ കെ എഫ് ഡബ്ല്യുവിൻ്റെ വായ്പയും സംസ്ഥാന സർക്കാരിൻ്റെ നേരിട്ടുള്ള നിക്ഷേപവും ഉൾപ്പെടുന്നുണ്ട്. ഇതിനായുള്ള ആധുനിക ബോട്ട് നിർമ്മിക്കാനുള്ള കരാർ കൊച്ചി കപ്പൽശാലയ്ക്ക് നൽകി. ഒറ്റയടിക്ക് ഇത്രയും ആധുനിക ബോട്ടുകളുടെ ഓർഡർ കപ്പൽശാലയ്ക്ക് ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. ലോകത്താദ്യമായാണ് ഇത്രയും സൗകര്യങ്ങളുള്ള റിന്യൂവബിൾ എനർജി ഉപയോഗിക്കുന്ന ബോട്ടുകളെ ഉപയോഗപ്പെടുത്തുന്ന സംയോജിത ഗതാഗത സംവിധാനം വരുന്നത്. വാട്ടർ മെട്രോയുടെ നടത്തിപ്പ് സംസ്ഥാന സർക്കാരും കെ എം ആർ എല്ലും ഉൾപ്പെടുന്ന പുതിയ കമ്പനിയുടെ നിയന്ത്രണത്തിലാണ്. ചീഫ് സെക്രട്ടറി ചെയർമാനും കെ എം ആർ എൽ മാനേജിംഗ് ഡയറക്ടർ എം ഡിയുമായ കൊച്ചി വാട്ടർ മെട്രോ ലിമിറ്റഡിലെ 7 ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ചെയർമാൻ അടക്കം 5 പേർ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളും എം ഡി അടക്കം 2 പേർ കെ എം ആർ എല്ലിൻ്റെ പ്രതിനിധികളുമാണ്. സ്വാഭാവികമായും അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികൾ ആരുമില്ലെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ദ്വീപുകളിലെ സാധാരണക്കാർക്ക് ഏറ്റവും ആധുനിക യാത്രാ സൗകര്യം നൽകുന്ന വാട്ടർ മെട്രോ ടൂറിസത്തിനും വലിയ കുതിപ്പേകും. അതിനൊപ്പം തന്നെ ബാലകൃഷ്ണമായിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിലാണ് അദ്ദേഹം ഇതിൻ്റെ രാഷ്ട്രീയം പറയുന്നത്. മാത്രമല്ല ബി ജെ പി അനുകൂലം നടത്തുന്ന പ്രചാരണത്തിൻ്റെയും ഈ ബാലകൃഷ്ണൻ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, വാട്ടർ മെട്രോ കേന്ദ്ര പദ്ധതിയാണെന്നും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം 0 ആണെന്നുമാണ് പ്രചരിപ്പിക്കുന്ന പോസ്റ്റുകൾക്കൊപ്പം ആധികാരികമെന്ന് പ്രതി സൃഷ്ടിക്കാൻ ദ ഹിന്ദു ഉൾപ്പെടെയുള്ള പത്രങ്ങളിലെ ലിങ്കുമുണ്ട്. അത് തുറന്നു നോക്കിയാൽ വാട്ടർ മെട്രോയ്ക്ക് കേന്ദ്ര അനുമതി എന്ന തലക്കെട്ട് കാണാം. വാർത്തയിലെ ആദ്യ വാചകത്തിൽ എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് അഥവാ പാരിസ്ഥിതിക അനുമതി നൽകേണ്ട വിശദാംശങ്ങൾ കാണാം. അതാണ് കേന്ദ്ര പദ്ധതി എന്ന് സ്ഥാപിക്കാൻ നൽകിയ ലിങ്ക്. നുണനിർമ്മാണ അടുക്കളകൾ ഇപ്പോൾ എന്തെല്ലാം ചേരുവകളാണ് ഉപയോഗിക്കുന്നത്? ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. അദ്ദേഹം പോസ്റ്റിനകത്ത് പ്രസക്തമായ കാര്യം വെച്ചാൽ, എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് കേന്ദ്രം നൽകി, അതിൻ്റെ പേരിൽ അത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ബി ജെ പി അനുകൂൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്ര സൂപ്പർ ഹൈറ്റായ പദ്ധതി അത് ആവിഷ്കരിച്ചതും അത് നടപ്പിലാക്കിയതും സംസ്ഥാന സർക്കാർ മാത്രമാണ്. സംസ്ഥാന സർക്കാർ ഒറ്റയ്ക്ക് നിന്ന് ചെയ്ത പരിപാടികളൊന്നാണ് കൊച്ചി വാട്ടർ മെട്രോ. മാത്രമല്ല, കൊച്ചി വാട്ടർ മെട്രോയിൽ ആദ്യ ദിവസം 6559 പേരാണ് യാത്ര ചെയ്തത്. അതിനെക്കുറിച്ചും അദ്ദേഹം വ്യക്തമായ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിൽ കൊച്ചി വാട്ടർ മെട്രോയുടെ മറ്റ് അനുബന്ധ പദ്ധതികൾ വെച്ചും ഇനി എന്തൊക്കെയാണ് കൊച്ചി വാട്ടർ മെട്രോയിൽ ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചും ആ കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുമുണ്ട്. അതും കൂടി നമുക്കൊന്ന് വായിക്കാം. അതിൽ അദ്ദേഹം പറയുന്നു, ആദ്യ ദിനം അതിഗംഭീരമാക്കി കൊച്ചി വാട്ടർ മെട്രോ. 6559 യാത്രക്കാരാണ് ഇന്നലെ ഒരു ദിവസം മാത്രം വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. കുറഞ്ഞ ചെലവിൽ സാധ്യമാകുന്ന മനോഹരമായ യാത്രയെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് പറയാനുള്ളത്. കൊച്ചിയുടെ ഗതാഗത മേഖലയിലും ടൂറിസം രംഗത്തും പുത്തനുണർവാണ് ആദ്യ ദിനത്തിൽ തന്നെ വാട്ടർ മെട്രോ കൊണ്ടുവന്നിരിക്കുന്നത്. മികച്ച കണക്ടിവിറ്റിയാണ് വാട്ടർ മെട്രോയുടെ പ്രത്യേകത. ചിത്തരപ്പുഴ പാലത്തിന് താഴെ ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേക്ക് സമീപം ചിറ്റേത്തുകരയിലാണ് കാക്കനാട് ടെർമിനൽ. വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട് ടെർമിനലിൽ. കെ എസ് ആർ ടി സിയുടെ ഫീഡർ സർവീസുകളും ഉണ്ടാകും. കെ എം ആർ എല്ലിൻ്റെ 5 വൈദ്യുതി ഓട്ടോകളും സൈക്കിളുകളും യാത്രികർക്ക് ലഭ്യമാകും. തൃപ്പൂണിത്തുറ ഭാഗത്തു നിന്ന് കാക്കനാട്ടേക്കും ആലുവ അങ്കമാലി ഭാഗത്തേക്കും സീപോർട്ട് എയർപോർട്ട് വഴി മിനിറ്റുകളുടെ ഇടവേളയിൽ കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തും.
ഹൈക്കോടതി ജെട്ടിയിൽ നിന്ന് വൈപ്പിനിലേക്ക് രാവിലെ 7 മുതൽ രാത്രി 8 വരെ 15 മിനിറ്റ് ഇടവേളയിലാണ് ആദ്യ ദിനം ബോട്ടുകൾ സർവീസ് നടത്തിയത്. വാട്ടർ മെട്രോയുടെ രണ്ടാമത്തെ സർവീസ് ഇന്ന് തുടങ്ങി. വൈറ്റില മൊബിലിറ്റി ഹബ്ബ് പരിസരത്തെ ടെർമിനലിൽ നിന്ന് കാക്കനാട് ചിറ്റത്ത് കരയിലേക്കാണ് ഈ സർവീസ്. ഹൈക്കോടതി ടെർമിനലിൽ നിന്ന് വൈപ്പിനിലേക്കുള്ള ബോട്ട് സർവീസിന് പുറമെയാണിത്. കാക്കനാട്ടേക്കുള്ള 5.2 കിലോമീറ്ററിൽ 2 ബോട്ടുകളാണ് തുടക്കത്തിൽ ഓടുക. രാവിലെ 8 മുതൽ പകൽ 11 വരെയും വൈകിട്ട് 4 മുതൽ രാത്രി 7 വരെയുമാണ് സർവീസ്. 6 ട്രിപ്പുകളാണ് ഉണ്ടാവുക. 23 മിനിറ്റാണ് യാത്രാസമയം. കാക്കനാട്ടിനും വൈറ്റിലേക്കുമിടയിൽ വേറെ സ്റ്റോപ്പുകളുമില്ല. 30 രൂപയാണ് ടിക്കറ്റ് നിനക്ക്. ഇങ്ങനെ കാക്കനാട് വൈറ്റിലെ ട്രിപ്പിനെ കുറിച്ചും ബാക്കി ഇനി വരാൻ പോകുന്ന ഏരൂരിലെ ടെർമിനലിനെ കുറിച്ചുമാണ് അദ്ദേഹം ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പ്രസക്തമായ കാര്യം വെച്ചാൽ കൊച്ചി വാട്ടർ മെട്രോ കൊച്ചിയുടെ പൊതുഗതാഗത രംഗത്ത് വ്യക്തമായ മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ വരുത്തി കഴിഞ്ഞു. പൂർണ്ണമാകുമ്പോഴത്തേക്കും കൊച്ചിയിലെ പൊതുഗതാഗത രംഗം കുറച്ചുകൂടെ ബെറ്റർ ആകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. മാത്രമല്ല 6,559 പേരാണ് ആദ്യത്തെ ദിവസം കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. ഒപ്പം തന്നെ അദ്ദേഹം നേരത്തെ പോസ്റ്റ് പറഞ്ഞ കാര്യമുണ്ട്, കൊച്ചി വാട്ടർ മെട്രോയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ BJP മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സംസ്ഥാന സർക്കാരിൻ്റെ ബേബിയാണ്. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പുതിയ ഒരു ഉഗ്രം പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. അതിന് തെളിവടക്കമാണ് PA രാജീവ് തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്.